മോളെ? നീ ഇങ്ങനെ എത്ര നാള് മുന്നോട്ട് പോവും? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിച്ചതാ. ജനിച്ചു പോയില്ലേ അമ്മേ, പോകുന്നിടത്തോളം പോട്ടെ. ഇപ്പൊ ഞാൻ എല്ലാവർക്കും ഒരു കാഴ്ച വസ്തുവിനെ പോലെ ആയില്ലേ. ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണ്ട. ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. നിന്റെ ഭാവി നന്നാവണം, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണം എന്നൊക്കെ ഞാനും നിന്റെ അച്ഛനും ആഗ്രഹിച്ചിട്ടുള്ളൂ. അതും സൂര്യയോടൊപ്പം നീ ജീവിക്കുന്നത് ഞാൻ പല തവണ സ്വപ്നത്തിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇനി അതൊന്നും നടക്കില്ലല്ലോ. സ്വപ്നം കണ്ടത് ഞാനല്ലല്ലോ, അമ്മയല്ലേ. നീ അതിന് ചൂടാവുന്ന എന്തിനാ? ഞങ്ങൾ ആരെങ്കിലും വല്ലതും ചെയ്തോ? നീയും ജയ്യും കൂടെ തീരുമാനിച്ച പ്രകാരമാ ഞാനും നിന്റെ അച്ഛനും കൂടി നിന്നോടൊപ്പം ഈ നാട്ടിലേക്ക് വന്നത്. അവസാനം ഇങ്ങനെയൊക്കെ ആവോന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നു. അങ്ങനെ വന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ലല്ലോ അമ്മേ, ലാഭമല്ലേ ഉള്ളൂ. ഇട്ട് മൂടാനുള്ള അത്രയും ഉണ്ടായിരുന്നതല്ലേ, ഇപ്പൊ അതൊക്കെ തീർന്നില്ലേ? അതൊക്കെ ശരി തന്നെയാ. എന്നാലും നീയും സുനിലും തമ്മിലുള്ള ബന്ധമെല്ലാം എല്ലാരും അറിഞ്ഞില്ലേ? അതോടെ ഞങ്ങളുടെ സകല പ്രതീക്ഷയും പോയില്ലേ? നമ്മുടെ ഇന്ന് പറയണ്ട, നിങ്ങളുടെ എന്ന് പറഞ്ഞാ മതി. ഞാൻ ഒരിക്കലും ഭാവനയിൽ നിന്ന് സൂര്യയെ തട്ടിയെടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങളും ആന്റിയും പറയുന്നതൊക്കെ അനുസരിച്ചിട്ടേ ഉള്ളൂ. ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇനി എന്താ നിന്റെ തീരുമാനം? എന്ത് തീരുമാനം? ഞാൻ ഏറ്റെടുത്ത ദൗത്യം നടത്തണം. സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞിനെ എനിക്ക് ആന്റിയെ ഏൽപ്പിക്കണം. അത് കഴിഞ്ഞ് എന്താ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അപ്പൊ ഇത് സുനിലിന്റെ കുഞ്ഞല്ല എന്നുള്ളത് ഉറപ്പാണോ? അമ്മേ, എന്നെ കൊണ്ടിത് പറയിപ്പിക്കരുത്. സ്വന്തം അമ്മയ്ക്ക് പോലും വിശ്വാസം അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഞങ്ങള് പിന്നെ എന്താ വേണ്ടതെന്ന് നീ പറയടി. പിന്നെ എന്തിനാ സുനിൽ ഇവിടെ നിനക്ക് വേണ്ടി കാവല് കിടക്കുന്നേ? അമ്മ, എനിക്കറിയില്ല. ഞാൻ അവനെ സ്നേഹിച്ചു പോയി എന്നുള്ളൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവസാനം എന്നെ അവന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ ഞാൻ അവനോട് ഗുഡ് ബൈ പറഞ്ഞത്. എന്നിട്ടിപ്പോ ഞാൻ അവന്റെ കൂടെ പോണോന്ന് പറഞ്ഞ ഞാൻ പോണോ? നീ ആരോടൊപ്പം ജീവിക്കണോന്ന് തീരുമാനിക്കും നീ തന്നെ. എന്നാലും ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ മോളെ? എന്റെ കാര്യം ഓർത്ത് അച്ഛനും അമ്മയും വിഷമിക്കണ്ട.